എന്ന പേര് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. മഹാകവി വള്ളത്തോളിൻ്റെ അഭിമാനപൂരിതമാക്കുന്ന വരികൾ. അതെ, കേരളം നമ്മുടെ സ്വന്തം നാട്. സൗഹൃദങ്ങളും സാഹോദര്യങ്ങളും നിറഞ്ഞൊഴുകുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്. കേരളം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് 64 വർഷം പൂർത്തിയാകുന്നു. ഹരിത മനോഹരമായ ഒരു കൊച്ചു സംസ്ഥാനം. മനോഹരമായ കായൽപ്പരപ്പ്, സുഗന്ധം പരത്തുന്ന തോട്ടങ്ങൾ, അരുവികൾ, കടൽ തീരങ്ങൾ, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ ആരെയും മാടി വിളിക്കുന്നു. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിനും ഒത്തൊരുമകൾക്കും മങ്ങലേറ്റിരിക്കുന്നുവെന്ന് നാം വിലപിക്കാറുണ്ടെങ്കിലും ഈ 64-ാം വയസ്സിലും പ്രകൃതി ഭംഗിയും വിസ്മയ കാഴ്ചകളും കൊണ്ട് ആരെയും ആകർഷിക്കുന്നുണ്ട് ഈ കൊച്ചു സുന്ദരി. ഇവിടുത്തെ കലാസാംസ്കാരിക പാരമ്പര്യങ്ങളും പൂരങ്ങളും ഉത്സവങ്ങളും വളരെ ആകർഷണീയമാണ്. കേരളത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഏറെയുണ്ട്. പുരാണങ്ങളിൽ പരശുരാമൻ മഴുവേറിഞ്ഞ് നേടിയെടുത്ത നാട്, ചേര ചോള രാജാക്കന്മാരുടെ നാട്, കേരം തിങ്ങും കേരള നാട്, അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയ്ക്കുള്ള സുഗന്ധ വ്യഞ്ജന ഭൂമിയാണ് കേരളം. കേരള രൂപീകരണ സമയത്ത് വെറും 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടന്ന ഈ കൊച്ചു പ്രദേശം 64 വർഷങ്ങൾക്കിപ്പുറം രാജ്യത്തിൻ്റെ അഭിമാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെവിടെയാണെങ്കിലും ഓണവും പെരുന്നാളും ക്രിസ്മസും മലയാളികൾ ഒത്തൊരുമയോടെ ആഘോഷിക്കും. സാക്ഷരത, സ്ത്രീ വിദ്യാഭ്യാസം, രാഷ്ട്രീയം, ആരോഗ്യം, മതസൗഹാർദ്ദം എന്നീ കാര്യങ്ങളിൽ കേരളം മറ്റു സംസ്ഥാനത്തേക്കാൾ വളരെ മുന്നിലാണ്. ഈ കോവിഡ് വ്യാപനകാലം കേരളത്തിലെ ആരോഗ്യ പരിപാലന മികവ് ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. മതസഹിഷ്ണുത, സംസ്കാര മൂല്യങ്ങൾ, അക്രമങ്ങൾ, പ്രകൃതി ചൂഷണങ്ങൾ ഇതെല്ലാം ദൈവത്തിൻ്റെ സ്വന്തം നാടിന് കളങ്കമാണ്. ഈ കോവിഡ് മഹാമാരിയുടെ നാളുകളിൽ വീണ്ടും ഒരു കേരള പിറവി ദിനത്തിൽ സ്വർണ്ണക്കരയുള്ള സെറ്റ് സാരിയുടെയും കസവുമുണ്ടിൻ്റെ നിറപ്പകട്ടിൽ സ്റ്റാറ്റസുകളായും ആശംസകളായും മാത്രം ഒതുങ്ങാതെ കാട്ടുപൂക്കളുടെ സൗരഭ്യവും നിറഞ്ഞൊഴുകുന്ന ജലാശയങ്ങളും മഴയുടെ സംഗീതം നിറഞ്ഞ കേരളത്തിൻ്റെ നഷ്ടപ്പെട്ട സൗന്ദര്യം വീണ്ടെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കോവിഡിനെതിരായുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തുകൊണ്ട് അതിനായി നമുക്ക് മുന്നിട്ടിറങ്ങാം. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരു ദീപശിഖ വെളിച്ചം പകർന്നുകൊണ്ട് ഐക്യ കേരളം എന്ന വിശേഷണത്തിലൂടെ കേരള മക്കൾ ഒന്നായി തീർന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും എൻ്റെ കേരള പിറവി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.